പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പരീക്ഷയൊക്കെ നന്നായിട്ട് ചെയ്തോ? ഹരേ കൃഷ്ണ. നന്നായിട്ട് എഴുതി മാതാജി. ഓക്കെ ഓക്കെ. ഇനി ആരും എഴുതാത്തവരുണ്ടാവില്ല അല്ലേ? ഇപ്പൊ എല്ലാരും ആയി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശ്രീല പ്രഭുപാദ് की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 9ാമത്തെ ശ്ലോകം ഇന്നലെ നോക്കിയതാണ് അല്ലെ. അപ്പൊ വൃന്ദാവനം ഏറ്റവും വലുതാണ് അല്ലെ. ഉത്തമ ഭക്തന്മാർക്കൊക്കെ രാധാകുണ്ട് ഉത്തമ ഭക്തന്മാർക്കേ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭക്തരല്ലാത്തവരും ഇവിടെ കുളിക്കാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ രാധാകുണ്ഡം എന്നുള്ള ആ തീർത്ഥത്തിന്റെ പവിത്രത അവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പുണ്യവും ലഭിക്കുന്നില്ല. ഇന്നത്തെ 10ാമത്തെ ശ്ലോകത്തിലും രാധാകുണ്ടിന്റെ മഹത്വം തന്നെയാണ് കൂടുതലായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുജ്ഞാനിന സ്തേഭ്യോ ജ്ഞാനവിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതാ തേഭ്യസ്താ പശുപാല പങ്കജദൃശഭ്യോഭി सा രാധികാ പ്രേഷ്ഠാ തദ്വദീയം തദീയ സരസീതാം നാശ്രയേത് കൃതി. എന്താണ് അതിന്റെ അർത്ഥം? വലിയ ശ്ലോക അല്ലെ. ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ, അതായത് കാമ്യ കർമ്മങ്ങൾ ചെയ്യും അല്ലെ. ഓരോ ആഗ്രഹം വെച്ചിട്ട് ഇന്നത് ചെയ്താൽ ഇന്നത് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. അപ്പൊ എന്താ ഈ ജീവിതത്തിന്റെ ഉന്നത മൂല്യം? മാനവ ജീവിതം എന്തിനുള്ളതാ? ഭഗവാനെ അറിയാൻ അല്ലെ, പരമപദപ്രാപ്തിക്ക്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അല്ലെ, ഉന്നത മൂല്യം, അതാണ് ആ മൂല്യവത്തായ കാര്യം. അല്ലാതെ ഈ ഭൗതിക നേട്ടങ്ങളൊന്നും അല്ല. ഈ ഭൗതികമായിട്ടുള്ള കിഞ്ചന വിത്ത് എന്നാ പറയാ. അതായത് ഇവിടെ ഈ ഭൗതികമായിട്ട് ദരിദ്രരായവർക്കുള്ള സ്വത്താണത്രേ ഭഗവാൻ കൃഷ്ണൻ എന്നാ ഭാഗവതം പറയണത്. അപ്പൊ നമുക്ക് ഈ ഭൗതികതയോടുള്ള ആഗ്രഹമല്ല വേണ്ടത്. അതിൽ കുറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ഒരു പ്രയോജനം ഇല്ല അല്ലെ. അപ്പോ ഭഗവാൻ ആരെയാ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ച് ജ്ഞാനം നേടിയവരെ. ഉന്നത മൂല്യം എന്താ? ആത്മീയമായിട്ടുള്ള പുരോഗതി തന്നെ അല്ലെ മൂല്യവത്തായിട്ടുള്ളത്. അതിനാ നമുക്ക് ഈ മനുഷ്യന്റെ ശരീരത്തിൽ ഇപ്പൊ നമ്മൾ ഇരിക്കണത്. അങ്ങനെ ആ ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അല്ലാതെ ഫലകാംക്ഷികളായിട്ട് അല്ലെ. വേദങ്ങളില് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്താല്
ധാരാളം ഐശ്വര്യം അതുപോലെ പുണ്യപ്രാപ്തി ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം കർമ്മികളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട് അല്ലെ. പക്ഷേ ഭഗവാനെ വേണം എന്നുള്ള ആഗ്രഹത്താല് ആത്മീയതയിലേക്ക് തിരിയുന്ന ആ കൃഷ്ണഭക്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവര് വളരെ കുറച്ചേ ഉള്ളൂ. അവരെയാണ് ഭഗവാന് താല്പര്യം എന്ന് ശാസ്ത്രങ്ങളില് പറയുന്നുണ്ട്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് വരാം. അങ്ങനെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാള് ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും എന്ന് നമ്മളും മുമ്പും പഠിച്ചു അല്ലെ. അങ്ങനെയുള്ള ആള് മുൻപറഞ്ഞ എല്ലാവരേക്കാൾ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവനാണ്. അപ്പോ ഭക്തിയുത സേവനം, ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക എന്നുള്ള ആള് ഉത്തമനാണ്. എന്നാലോ അതിലും മികച്ച ആളുണ്ട് കൃഷ്ണഭക്തൻ എന്നുള്ളത് അല്ലെ. വൈഷ്ണവനാവുക, കൃഷ്ണഭക്തരാവുക, ഭഗവാനില് ആ പരിശുദ്ധ പ്രേമം ഉണ്ടാവുക, ആ പ്രേമഭക്തി. ഭഗവാൻ കൃഷ്ണനല്ലാതെ എനിക്ക് ആരും വേണ്ട, എന്റെ എല്ലാം ഭഗവാനാണ് എന്നുള്ള ആ നില, ആ തലത്തിലെത്തിയവര് ഏറ്റവും ഉയർന്നവരാണ്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മനാ ശരണം പ്രാപിച്ച ഗോപികകൾ മുന്നിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ കൃഷ്ണപ്രേമം ലഭിച്ചവരിൽ തന്നെ ആരാ കൂടുതൽ മുന്നിട്ട് നിൽക്കണേ? ഗോപികമാര്. അവർക്ക് എല്ലാം അവരെല്ലാ ജോലി ചെയ്യുമ്പോഴും അല്ലെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ടാണ് അവര് പശുക്കളെ മേച്ചിട്ട്, പശുക്കളെ വളർത്തിയിട്ടാ ജീവിക്കുന്നത് അല്ലെ. അപ്പൊ അവര് ആ പശുവിനെ മേയ്ക്കുമ്പോഴ്, കുളിപ്പിക്കുമ്പോഴ്, പാല് കറക്കുമ്പോഴ്, എല്ലാം തൈര് കടയുമ്പോഴ് ഒക്കെയും ഭഗവാനെ തന്നെ വിചാരിച്ചു കൊണ്ടാണ് അല്ലെ അവര് ചെയ്യുന്നേ. സർവാത്മനാ ശരണം പ്രാപിച്ചവരാ ഗോപികമാര്. അവരാണ് ഈ ഭക്തരില് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാലോ എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ ആരാണ്? ശ്രീമതി രാധാറാണിയാണ് അല്ലെ. ഇപ്പൊ ഓരോന്നിന്റെയും ആ ശ്രേണിയാണ് പറയുന്നത്. ശ്രേഷ്ഠതമമായിട്ടുള്ള അവസ്ഥയാണ് കാണിക്കുന്നത്. താഴെ തലത്തിൽ നിന്ന് അല്ലെ. ഇപ്പൊ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാട്ടിലും ജ്ഞാനം സമ്പാദിച്ചവരെ ഇഷ്ടം അല്ലെ, ഒരു ഭക്തനെ ഇഷ്ടം, ഒരു വൈഷ്ണവനെ. അതിൽ തന്നെ ശ്രീകൃഷ്ണ ഭക്തിയുള്ളവരെയാണ് കൂടുതൽ ഇഷ്ടം. അതില് ഗോപികളാണ് മികച്ചു നിൽക്കുന്നത്. അവരിൽ വെച്ചിട്ടും ഏറ്റവും ശ്രേഷ്ഠതമയായിട്ടുള്ള ആ ശ്രീമതി രാധാറാണിയാണ് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ്, അതായത് രാധാകുണ്ഡവും ഭഗവാന് പ്രിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദ ഉന്മാദമുളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടുകൂടി ദിവ്യ ദമ്പതികളായ ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നനാകാതിരിക്കുക? പറയാണ്. അപ്പോ ആ രാധാകുണ്ഡത്തിനടുത്ത് വസിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഭഗവത് കൃപ, രാധാറാണിയുടെ കൃപ ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അതിന് സാധ്യമാവുള്ളൂ. അങ്ങനെ താമസിച്ചു വരുന്നവരുണ്ട്. അവിടെ ആനന്ദ ഉന്മാദം ഉളവാക്കുന്ന ഭക്തിഭാവമാണ് അവിടെ എല്ലാവർക്കും. അങ്ങനെയാ. അല്ലാത്തവരും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടുതൽ പേരും അങ്ങനെയാണ്. ഗൗഡീയ വൈഷ്ണവരൊക്കെ അതേ ഭാവത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ആ രാധാകുണ്ഡത്തിന്റെ ഒക്കെ മഹത്വം ആദ്യം മനസ്സിലാക്കണം. വൃന്ദാവനത്തിന്റെ ഒക്കെ മഹത്വം മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നമ്മൾ തീർത്ഥാടനത്തിനായിട്ട് പോകണം. പിന്നെ അവിടെ താമസിക്കണം കുറച്ച് ദിവസങ്ങളെങ്കിലും. അപ്പോഴാണ് നമുക്ക് ആ ഭക്തി വർധന ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ആത്മീയ ശരീരം, ഒരു ഭക്തൻ ഭൗതിക തലത്തിലല്ല ജീവിക്കുന്നത് എന്ന് നമ്മൾ മുമ്പും പഠിച്ചു അല്ലെ. ആ ഭക്തനാവുക എന്ന് പറഞ്ഞാൽ തന്നെ മായാതീതനായി, ഗുണാതീതനായി അല്ലെ, വാസുദേവാവസ്ഥയില് ശുദ്ധ സത്വഗുണത്തിലേക്ക് വന്ന ആളാണ്. അപ്പോ ആത്മീയ ശരീരത്തോടുകൂടി ദിവ്യ ദമ്പതികളായ ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ, അതായത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭൗതികതയിലല്ല ആ പ്രവൃത്തി. ആ ഭക്തിയുത സേവനം എന്നുള്ള പ്രവൃത്തി ആത്മീയ തലത്തിലുള്ളതാണ്. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ആരെ വേണം സേവനം ചെയ്യാൻ?
ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്മാര് ദിവ്യ ദമ്പതികളാ. അവരെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളെ, അഷ്ടകാലീയ ലീലകളുണ്ട് ഭഗവാന്. 8 സമയങ്ങളിലായിട്ട് ആ ലീലകളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ആ ദമ്പതി രൂപത്തിലുള്ള ആ ദിവ്യ ദമ്പതികളായിട്ടുള്ള രാധാ കൃഷ്ണന്മാരെ, രാധാ ഗോവിന്ദന്മാരെ, അവരുടെ പ്രേമസേവനത്തില് ആരാണോ ഭക്തൻ എപ്പോഴും നിമഗ്നനായിരിക്കും അല്ലെ, ആഗ്രഹിക്കും ആ ഭക്തി സേവനം ചെയ്യാൻ. തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ടക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അവരാണത്ര ഏറ്റവും ഭാഗ്യവാന്മാര്. അല്ലാണ്ട് നമ്മൾ വിചാരിക്കും പോലെ ലോട്ടറി അടിക്കുന്നവരൊന്നും അല്ല അല്ലേ ഭാഗ്യവാന്മാര്. അവിടെ ആ പ്രേമഭക്തിയോടെ ആ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ മുഴുകാൻ ഭാഗ്യം, അനുഗ്രഹം ലഭിക്കുന്നവരാണ് ഏറ്റവും ഈ പ്രപഞ്ചത്തിൽ വെച്ചിട്ട് ഏറ്റവും ഭാഗ്യവാന്മാര് അവരാണ് എന്ന് ഇവിടെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. അവ്യഭിചാരിണി ഭക്തി എന്നൊക്കെ പറയുമല്ലേ, വ്യവസായാത്മിക ബുദ്ധി എന്നൊക്കെ പല വാക്കുകൾ ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. ഭഗവാൻ അല്ലാതെ മറ്റൊന്നും വേണ്ട. ഏത് സന്നിഗ്ധ ഘട്ടത്തിലും ഭഗവാൻ എൻ്റെ സംരക്ഷണത്തിനുണ്ട് എന്നുള്ള ആ ഉറപ്പ് അല്ലേ, നിശ്ചയാത്മിക ബുദ്ധി. അങ്ങനെയുള്ള അവ്യഭിചാരിണി ഭക്തി ചെയ്യുന്നവരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിയുന്നത് എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. ഹരികൃഷ്ണ. വിഷ്ണു പുരാണം എല്ലാവരും മായ ബാധിക്കും അല്ലേ, ജനിച്ച ഉടനെ മായ ബാധിക്കും. അപ്പൊ ഭഗവാന്റെ ചൈതന്യത്തെ 3ആയി തിരിച്ചിരിക്കുന്നു. നമുക്കറിയാം ഭഗവാന്റെ ശക്തി അല്ലേ, 3 ശക്തികളുണ്ട്. അതന്നെ അവിടെ പറയണേ. ചൈതന്യം, ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം. അതായത് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി എന്ന് നമ്മൾ മുമ്പ് വാക്കുകൾ കുറച്ച് വ്യത്യാസമായിട്ട് കണ്ടിട്ടുണ്ട്. ഭൗതിക ചൈതന്യത്തെ തൃതീയ ശക്തിയായി പരിഗണിച്ചിരിക്കുന്നു. ഈ ഭൗതിക ശക്തി 3ാമത്തെ ചൈതന്യാണത്രേ ഭൗതികമായിട്ടുള്ളത്. ആത്മീയ ചൈതന്യമുണ്ട്, പിന്നെ തടസ്ഥ ചൈതന്യം, തടസ്ഥ ശക്തിയിലാണ് അല്ലെ ജീവാത്മാക്കളൊക്കെ വരുന്നത് നമുക്കറിയാം. അപ്പൊ ഭൗതിക ചൈതന്യം തൃതീയമായി 3ാമത്തെ സ്ഥാനമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഭൗതിക ചൈതന്യത്തിൽ ജീവജാലങ്ങൾ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. ഈ ബഹിരംഗ ശക്തിയിലേക്ക് ആകർഷണം ഉണ്ടാവുമ്പോൾ ഈ ജീവജാലങ്ങളൊക്കെ ഇന്ദ്രിയ സുഖത്തിനായിട്ടാണ് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നത്. ആത്മീയതയിലേക്ക് പോകുന്നവരോ അവർക്ക് ഭഗവാനെ ലഭിക്കുകയാണ് ചെയ്യുക അല്ലെ. അപ്പൊ അവര് ഈ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുക എന്ന് പറഞ്ഞു. അവരെ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മികളായിട്ടാ പറയാ. അവർക്ക് എന്തുണ്ടാവും, കുറെ പുണ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ സമ്പാദിക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ നശിക്കും അല്ലെ. മരിക്കുമ്പോ അവര് സ്വർഗലോകങ്ങളില് അതുപോലെ ഉപരി ലോകങ്ങളിലൊക്കെ പോകാനൊക്കെ അവർക്ക് സാധിക്കും. പക്ഷെ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി ഭഗവത്ഗീതയിലെ വരിയാണ്. അപ്പൊ എന്താവും, അക്കൗണ്ടില് പുണ്യത്തിന്റെ അക്കൗണ്ട് 0 ബാലൻസ് ആയാല് തള്ളിവിടും അല്ലെ, അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും. വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജനിക്കണം. കർമ്മികൾ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ലോകത്തിലേക്ക് തന്നെ മടങ്ങി വരേണ്ടി വരുന്നു. വൈദിക ജ്ഞാനം ഇല്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് വിളിക്കുന്നു. കർമ്മം, വികർമ്മം, അകർമ്മം ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. കർമ്മം എന്ന് പറഞ്ഞാല് വൈദിക വിധി അനുസരിച്ചിട്ട് ചെയ്യുന്നത്. വൈദിക വിധിയുടെ വിപരീതമായിട്ട് അല്ലെ, വിധി നിഷേധം പൂർവം ചെയ്യുന്ന കർമ്മങ്ങളാണ് വികർമ്മം എന്നുള്ളത്. അങ്ങനെയുള്ള ചെയ്യുന്ന വികർമ്മികള്, അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്ന വികർമ്മികള്, വൈദിക ജ്ഞാനം ഇല്ല അവർക്ക്, അങ്ങനെയാ അവര് കർമ്മം ചെയ്യണേ. അപ്പൊ അവരെ വികർമ്മികൾ എന്നാ പറയാ. വൈദിക ജ്ഞാനത്തെ ആധാരമാക്കി കർമ്മം ചെയ്യുന്നവൻ വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിനു വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. അവര് എന്തിനാ ഈ കർമ്മകാണ്ഡങ്ങളില് വേദങ്ങളിലെ കർമ്മകാണ്ഡപ്രകാരം അത് അതിനെ ആധാരമാക്കി, വൈദിക ജ്ഞാനത്തിനെ ആധാരമാക്കിയിട്ട് അവര് കർമ്മം ചെയ്യും അല്ലെ. അങ്ങനെ ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ഓരോ യജ്ഞങ്ങള് യാഗങ്ങളൊക്കെ ചെയ്യും അല്ലെ. ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് അവര് പല കർമ്മങ്ങള് അനുഷ്ഠിക്കും. വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തും അല്ലെ.
പരസ്പരം ഭാവയന്ത. നമ്മൾക്ക് ദേവദത്തമായത് പലതും നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ജീവൻ നിലനിർത്തുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുന്ന അവർക്കായിട്ട് യജ്ഞം യാഗങ്ങളിലൂടെ ദേവന്മാരെയും എല്ലാം പ്രസാദിപ്പിക്കുക, അങ്ങനെ ചെയ്യേണ്ടതുണ്ട് അല്ലെ. യജ്ഞചക്രം പൂർത്തീകരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ ജീവികളും. അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാ. അപ്പോ അങ്ങനെ ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവര് കർമ്മികള്, അതായത് കാമ്യകർമ്മം ചെയ്യുന്നവനെക്കാട്ടിലും ഉയർന്നവരാണ് എന്ന്. സ്വന്തം താല്പര്യത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവരെക്കാളും യാഗം യജ്ഞമൊക്കെ ആയിട്ട് ചെയ്യുക, ഭഗവാനെ തൃപ്തിപ്പെടുത്തുക, അതുവഴി നമുക്ക് നേട്ടം ഉണ്ടാക്കുക. അങ്ങനെ ചെയ്യുന്നവര് കർമ്മികളെക്കാളും ഉയർന്ന തലത്തിലുള്ളവര് തന്നെയാണ്. ഭഗവാന് അവരും കുറച്ച് പ്രിയപ്പെട്ടവര് തന്നെയാണ് എന്ന് പറയാം. ഇങ്ങനെ സകാമ കർമ്മത്തോടെ ബന്ധപ്പെടുന്നതുകൊണ്ട് മരണശേഷം വീണ്ടും ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ഭഗവാന് കുറച്ച് ഇഷ്ടമൊക്കെ ഉണ്ടാവും, പക്ഷെ അവര് ജനിമൃതികളിൽ നിന്നും മോചിതരാവണില്ല. കാരണം എന്താ? അവർക്ക് കാമനകളുണ്ട് അല്ലെ, ആഗ്രഹമുണ്ട്. ആഗ്രഹത്തോടെ കർമ്മം ചെയ്യണു. ആ നേട്ടങ്ങൾ ചിലപ്പോൾ അവർക്ക് ലഭിച്ചു എന്ന് വരാം, പക്ഷെ വീണ്ടും അവര് ഇവിടെ ശരീരം സ്വീകരിക്കേണ്ടി വരും. ഇവർക്ക് ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരമോ വേറെ എന്തെങ്കിലും വിശിഷ്ടമായ സ്ഥാനത്തെത്തി ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. അല്ല, അവര് കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരാ. അപ്പൊ അവർക്ക് ഉയർന്ന ലോകങ്ങളിലുള്ള ദേവനാവാമെങ്കിൽ ദേവശരീരം ലഭിക്കാം. അതല്ലെങ്കിൽ വിശിഷ്ടമായ സ്ഥാനത്ത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിയാൻ സാധിക്കും അല്ലെ. രാജാവാം, അല്ലെങ്കിൽ വലിയ ധനികരുടെ വീട്ടിൽ ജനിക്കാം, വലിയ ഭക്തരുടെ അവിടെ ജനിക്കാം അല്ലെ. അങ്ങനെ അശുഭ കർമ്മങ്ങൾ ചെയ്യുന്നവർ അധപ്പതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയോ ആയി ജനിക്കുന്നു. വികർമ്മികൾ അല്ലെ, ചെയ്യേണ്ടതല്ല അവര് ചെയ്യരുതാത്തതൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് അശുഭകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അധപ്പതിച്ച് മൃഗമോ വൃക്ഷമോ ചെടിയോ ഒക്കെ ആയിട്ട് ജനിക്കാനിടയാവും അവര്. ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗൗഡീയ വൈഷ്ണവരായിട്ടുള്ള ഇസ്കോണിൽ വന്നവര് അല്ലെ, അവര് മഹാപ്രഭുവിന്റെ അനുയായികളാണ് എന്ന് നമുക്കറിയാം. ഇപ്പൊ വൃന്ദാവനത്തില് ധാരാളം വൈഷ്ണവരുണ്ട്. മഹാപ്രഭുവിന്റെ അനുയായികൾക്ക് മാത്രാണ് ഈ രാധാകുണ്ഡത്തിന്റെ മഹത്വം ശരിയായിട്ട് മനസ്സിലാവുള്ളൂ. ഇപ്പൊ രാധാകുണ്ട് ഏതു തരം തീർത്ഥമാണ് എന്ന് നമ്മൾ നന്നായി മനസ്സിലാക്കണം. രാധാകൃഷ്ണ നിത്യലീല ഇന്നും അവിടെ നടന്നു വരുന്നുണ്ട്. ഈ ശുഭഭാവനയോടെ നമ്മൾ ചെന്ന് അവിടെ നമിക്കണം. ഇവിടെ എത്താൻ കഴിഞ്ഞതിന് ഭഗവാൻ കൃഷ്ണനോട് നന്ദി പറയണം, രാധാറാണിയോട് നന്ദി പറയണം. പിന്നെ രാധാകുണ്ട് അവിടെ നിത്യനിവാസം ചെയ്യാൻ ഭാഗ്യം വേണം അല്ലേ, അതിന് നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്കതിന് സാധിക്കും. അത്രയും പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് രാധാകുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കർമ്മങ്ങൾ ചെയ്ത് ഭൗതിക നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് കർമ്മികളാണ്, അല്ലെങ്കിൽ കാമ്യകർമ്മികള് എന്നൊക്കെ അവരെ പറയാൻ പറ്റും. വേദങ്ങളിൽ അനുശാസിക്കപ്പെട്ട പലതരം യാഗാദി കാര്യങ്ങളില് തീവ്രമായ താല്പര്യത്തോട് കൂടിയവരായിരിക്കും ഈ കർമ്മികളൊക്കെ. അപ്പോ വൈദിക വിജ്ഞാനം ഇല്ലാണ്ട് കർമ്മം ചെയ്യുന്നവര് വികർമ്മികളാണ്. അവര് അശുഭകർമ്മങ്ങള് ചെയ്യും അല്ലെ, എന്നിട്ട് അവര് അധപ്പതിച്ചു പോകും. ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, അടുത്തത് ചിലപ്പോ മൃഗമോ വൃക്ഷമോ ഒക്കെ ആയിട്ടാവും ജനിക്കേണ്ടി വരുന്നത്. അപ്പൊ ഭഗവാൻ കർമ്മികളുടെയും ജ്ഞാനികളുടെയും ഒക്കെ ആശകൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ തക്ക കാരുണ്യമുള്ളവനാണ്. അപ്പൊ പിന്നെ ഭക്തരുടെ കാര്യത്തിലോ അല്ലെ, ഭക്തന്റെ ഏത് ആഗ്രഹവും ഭഗവാൻ കാരുണ്യത്തോടെ സാധിച്ചു കൊടുക്കും. വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത വികർമ്മികള് പണ്ഡിതന്മാരായ മഹാത്മാക്കളുടെ പ്രശംസയ്ക്കൊന്നും പാത്രീഭവിക്കില്ല. മാത്രമല്ല അവര് പുണ്യമല്ല പാപമാണ് നേടുന്നത് അല്ലെ. ഇന്ദ്രിയ പ്രീതിക്കായിട്ട് ശുനകന്മാരെ പോലെയും സൂകരങ്ങളെ പോലെയും ആയാസപ്പെട്ട് പ്രവർത്തിക്കുന്ന ലൗകികന്മാര് ശരിക്കും പ്രമത്തരാണ് എന്നാ പറയണേ. സൂകരം എന്ന് പറഞ്ഞ പന്നിയാണ് അല്ലെ.
അപ്പൊ നായ്ക്കളെ പോലെ പന്നിയെ പോലെ ഒക്കെ ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഇരുന്നിട്ടും അങ്ങനെയൊക്കെ ജീവിക്കുന്നത് എത്ര മോശമുള്ളത് കാര്യമാണ് അല്ലേ? കർമ്മികളുടെ പ്രവർത്തനങ്ങൾ മരണത്തോടുകൂടി അവിടെ അവസാനിക്കും അല്ലെ? ഇപ്പോഴത്തെ ശരീരം വെടിഞ്ഞ ശേഷം പിന്നെ അവര് മൃഗങ്ങളോ വൃക്ഷങ്ങളോ ഒക്കെ ആയിട്ട് ക്ഷുദ്രയോനികളില് പിറക്കേണ്ടി വരും എന്നുള്ള കാര്യമൊന്നും അവര് ഇപ്പൊ ചിന്തിക്കണില്ല അല്ലെ? ഈ ചിന്തിക്കുകയാണെങ്കിൽ അവര് മാറി പ്രവർത്തിച്ചേനെ. പിന്നെ അവരുടെ പ്രവർത്തനങ്ങള് സ്വന്തം ജീവിത ലക്ഷ്യത്തെ പരാജയപ്പെടുത്തണ രീതിയിലായിരിക്കും. അവര് അജ്ഞാനികളായിട്ടാണ് ജനിക്കുന്നത് എന്ന് മാത്രമല്ല, അജ്ഞാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുക. ആത്മതത്വം, ആത്മാവിനെ കുറിച്ച്, ഞാൻ ഭഗവത് അംശമാണ്, ഭഗവാൻ ആരാണ്, ഇതൊക്കെ ആത്മതത്വം അറിയുന്നതിനുള്ള വ്യഗ്രത ഉണ്ടാവണം. അതിനാ ഒരു മനുഷ്യ ജന്മം. ശരീരമല്ല, ആത്മാവാണ് താനെന്ന് നമ്മെ ഗ്രഹിപ്പിക്കുന്ന ആത്മതത്വ തലത്തിൽ നമ്മൾ എത്താതിരുന്നാല് അജ്ഞാനത്തിന്റെ തലത്തിൽ തന്നെ നമുക്ക് ഇവിടെ കഴിഞ്ഞുകൂടേണ്ടി വരും. അങ്ങനെ അജ്ഞാനികളായ കോടിക്കണക്കിന് ജനങ്ങൾക്കിടയില് നമ്മള് ഉണ്ട് അല്ലെ? കോടിക്കണക്കിന് പേരുണ്ട്. ഇന്ദ്രിയ പ്രീതികരങ്ങളായ വിഷയങ്ങളിൽ മുഴുകിയിട്ട് സമയം പാഴാക്കുകയാണ് അവര്. ദശസഹസ്ര ലക്ഷക്കണക്കിന് മനുഷ്യ ജീവികളുണ്ട്. അതില് ഒരുപക്ഷെ ഒരാളാവും ചിലപ്പോ ജ്ഞാനതലത്തിലേക്ക് ഉയർന്നിട്ട് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ പോണത് അല്ലെ? ദശലക്ഷക്കണക്കില് ഒരാൾ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളൊക്കെയാണ് ശരിയായ പാത തെരഞ്ഞെടുത്ത് പരമപ്രാപ്തിയിലേക്ക് എത്തുള്ളൂ. ജ്ഞാനി എന്ന് പറഞ്ഞ കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ടാണ് പരിഗണിക്കുക അല്ലെ? കുറച്ചെങ്കിലും അറിവ് നേടിയിട്ടുണ്ട് അല്ലെ? അപ്പോ ലൗകിക സുഖഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഈ അറിവ് കിട്ടിയ ആള് ഒഴിഞ്ഞു നിൽക്കും. അധികം ഭൗതികതയുടെ പിന്നാലെ പോവില്ല. ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായി തീരും. അറിവ് കിട്ടി, ഭഗവാനെ കുറിച്ചും ഒക്കെ അറിഞ്ഞു, പിന്നെ ഭക്തിയുത സേവനം കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉന്നത തലത്തില് ഒരു ജ്ഞാനിക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. വികർമ്മികൾ ലൗകിക കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കാൻ പോകുന്നത് ക്ലേശപൂർണമായ ഭൗതിക ശരീരമാണ്. കർമ്മികൾ ധനസമ്പാദനത്തിനും ഭൗതിക സൗകര്യം അനുഭവിക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നത് കാരണം അവർ താഴ്ന്ന തരം യോനികളിൽ പിറക്കാനിടയാകുന്നു, എന്നിട്ട് അജ്ഞാനികളായി ജനിക്കുന്നു. കർമ്മികള് സ്വന്തം ധനസമ്പാദനത്തിന് അല്ലെ, ഭൗതിക സൗകര്യങ്ങൾ കൂട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാ ശ്രദ്ധ കൊടുക്കണേ, പ്രയത്നിക്കണേ. പിന്നെ അവര് താഴ്ന്ന യോനികളിലാണ് പിറക്കാനിടയാവുക. അജ്ഞാനികളായി തന്നെ വീണ്ടും ജനിക്കും. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപ്പതനം ഉണ്ടാകുമെന്നും എല്ലാ പ്രവർത്തനങ്ങളും തോൽവിയിൽ കലാശിക്കുമെന്നും ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. ഈ ജന്മം, ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ്, അത് നമ്മൾ എപ്പോഴും ഓർക്കണം. അപ്പോ ഈ അടുത്ത ജന്മത്തിന് വിത്ത് പാകുന്നത് ഈ ജന്മത്തിലെ പ്രവൃത്തികളാ. അപ്പൊ അത് ആ പ്രവർത്തനങ്ങൾ തോൽവിയിൽ കലാശിക്കുന്ന രീതിയിൽ പ്രാപഞ്ചികതയിൽ മാത്രം ഉള്ളതാവരുത് അല്ലെ? ആത്മീയമായിട്ട് കൂടി നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ദശസഹസ്രക്കണക്കിന് ആൾക്കാർക്കിടയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയെ ജ്ഞാനി എന്ന് വിളിക്കും. ലൗകിക ഭോഗകാരികളായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കപ്പെടുന്നു. ജ്ഞാനം സമ്പാദിച്ചാലേ അല്ലെ, ഭഗവാനെ അറിഞ്ഞാല് പിന്നെ നമ്മൾ ഭൗതികതയുടെ പിന്നാലെ പായില്ല. ജ്ഞാനി പ്രേമയുത ഭഗവത് സേവന തലത്തിലേക്ക് ഉയരാതിരുന്നാൽ അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണ്. ഇപ്പൊ ഒരു ജ്ഞാനിയായി വിചാരിക്കുക, അറിവൊക്കെ സമ്പാദിച്ചു, എന്നിട്ടും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർന്നില്ല എന്നുണ്ടെങ്കിലോ അയാൾ ഇപ്പോഴും അജ്ഞാനിയുടെ കൂട്ടത്തിൽ തന്നെയാ പെടുക. അജ്ഞതയുടെ മുകളിലേക്ക് അയാൾ വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ജ്ഞാനി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടുന്നതിൽ ഉപേക്ഷ കാണിച്ചാൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയാം. ഇപ്പോ ഒരു ഭഗവാനെ അറിയാൻ, ഭഗവത് സേവന നിരതനാവാനാണ് അല്ലേ നമ്മൾ ജ്ഞാനം സമ്പാദിക്കണത്. അതിനുതകാത്ത ഈ ജ്ഞാനം നേടിയിട്ട് ജ്ഞാനിയാന്ന് പറഞ്ഞിട്ട് ഒരു വിശുദ്ധനല്ല, ആ ജ്ഞാനം വിശുദ്ധമല്ല.
ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഉത്കർഷമുള്ളവനാകുന്നു. ഒരു ജ്ഞാനി അറിവൊക്കെ നേടി എന്നിട്ട് ഭഗവത് സേവനം കൂടെ ചെയ്യാണെന്നുണ്ടെങ്കിലോ സൂപ്പറാവും അല്ലേ? നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടരുന്ന ഭക്തനെ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായി കരുതും. നാരദമുനി അല്ലേ? ശ്രീനാരദമുനി ശുദ്ധ ഭക്തനാ, ഭക്തോത്തമനാ അല്ലേ? അതുപോലെ സനകൻ, സനാതനൻ, സനത്കുമാരന്മാര്, ആ 4 പേര്, അവരൊക്കെ മഹാഭക്തന്മാര് ആണ്. അവരുടെ മാർഗം പിന്തുടരുന്ന ഭക്തരുണ്ടല്ലോ, അവരെ എല്ലാവരെക്കാളും ഉയർന്ന ഭക്തനായിട്ട്, ഉയർന്ന ആളായിട്ട് ഭഗവാൻ കണക്കാക്കും. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികമാർ എല്ലാ ഭക്തന്മാരിൽ വെച്ച് സർവോത്തമ സ്ഥാനീയരായി അംഗീകരിക്കപ്പെടുന്നു. അവര് വലിയ ജ്ഞാനികളൊന്നുമല്ല അല്ലേ? ഗോപികമാര് അവര് ഇങ്ങനെ എന്താ പറയാ, യാദവ സ്ത്രീകളാ. അവര് പശുക്കളെ കൊണ്ട് ഉപജീവനം നടത്തി ജീവിക്കുന്ന ആ ഗോപികമാര്, അവര് എല്ലാ ഭക്തരിലും വെച്ച് സർവ ഉത്തമ സ്ഥാനീയരാണ് എന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളവരാണ്. എന്താ കാരണം? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് അവർക്ക് മറ്റൊന്നും ആവശ്യമില്ല. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് അവര് ഏതു പ്രവൃത്തിയും ചെയ്യുന്നത്. ഭഗവാന് ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തിയും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. ഏത് പ്രവൃത്തി ചെയ്താൽ ഭഗവാൻ ഇഷ്ടപ്പെടുവോ ആ പ്രവൃത്തി മാത്രമാണ് അവര് ചെയ്തു പോരാ. അതുകൊണ്ട് തന്നെ അവര് ഭക്തന്മാരിൽ വെച്ച് സർവ ഉത്തമ സ്ഥാനീയരാണ് ഗോപികമാര്. കൃഷ്ണനെ പറ്റിയുള്ള നിരന്തര സ്മരണത്തിന്, കൃഷ്ണനുമായുള്ള നിരന്തര സമ്പർക്കത്തിനും തമ്മിൽ സത്യാവസ്ഥയിൽ ഒരു അന്തരമില്ല. അപ്പൊ നമ്മള് ഭഗവാനെ എങ്ങനെ സ്മരിക്കുക നിരന്തരം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ആവുക തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഭഗവാനുമായിട്ട് സമ്പർക്കം ലഭിക്കുക തന്നെയാണ് നമുക്ക് ചെയ്യണത് അല്ലേ? നമ്മൾ സ്മരിക്കുമ്പോ എന്താ, നമ്മുടെ അന്തരംഗത്തിൽ ഇങ്ങനെ ഭഗവാന്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ് അല്ലെ? അപ്പൊ നമ്മള് ആ സമ്പർക്കം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ കൃഷ്ണനെ പറ്റി സ്മരണ ഉണ്ടായാൽ തന്നെ അത് ഒരു ഭക്തനെ ഉന്നത തലത്തിലേക്ക് കൊണ്ടുപോകും. ഗോപികളിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം സർവ ഉത്തമമാണ്. രാധാറാണിയുടെ പ്രേമഭക്തിയുത സേവനത്തെ ആർക്കും അതിശയിക്കുവാൻ സാധ്യമല്ല. അപ്പോ എന്താ പറയണേ, ഗോപികളാണ് ഉത്തമ ഭക്തകള് എന്ന് പറഞ്ഞു. കാരണം അവര് നിരന്തര സ്മരണയാണ് അവർക്ക്. നിരന്തര സ്മരണ എന്ന് പറയണത് തന്നെ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ആവലാണ്. അപ്പൊ അതുകൊണ്ട് അവരെ ഉത്തമകളാണ്. പിന്നെയോ സർവോത്തമയായിട്ടുള്ളത് ആരാ? രാധാറാണിയാണ്. ഇപ്പൊ പ്രേമയുധ ഭക്തി സേവനത്തിന്, ആ രാധാറാണിയുടെ സേവനത്തിനെ അതിശയിക്കാൻ ആർക്കും സാധ്യമല്ല. അത്ര ഭഗവാൻ മാത്രം മതി എന്ന ആ ഭാവനയോടെയാണ് രാധാറാണി ഉള്ളത്. രാധാറാണിയും ഭാവം മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചു. ഭഗവാനോട് അനന്യ പ്രേമമാണ് അല്ലെ? പ്രേമഭക്തിയാണ് രാധാറാണിക്ക്. അതെങ്ങനെയാണ് ആ ഭാവം എന്ന് കൃഷ്ണന് മനസ്സിലാവണില്ല. ഇപ്പോ ഒരു കൽക്കണ്ടം നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത് വെച്ചാല് ഉറുമ്പുകൾ ഇങ്ങനെ വരിവരിയായിട്ട് 100 ആയിരക്കണക്കിന് ഉറുമ്പുകൾ ഇങ്ങനെ വരും അല്ലെ? അപ്പൊ കൽക്കണ്ടത്തിന് മനസ്സിലാവണില്ല എന്തിനാ ഈ ഉറുമ്പുകൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരണത്, എല്ലാ ഉറുമ്പുകളും എൻ്റെ അടുത്തേക്ക് വരണേന്ന് കൽക്കണ്ടത്തിന് മനസ്സിലാവണില്ല. അതിന്റെ മധുരം, അതിന്റെ രുചി നുകരാനാണ് എന്ന് കൽക്കണ്ടത്തിന് അറിഞ്ഞുകൂടാ ആ മധുരം എങ്ങനെ ഇരിക്കുമെന്ന്. അതുപോലെയാണ് ഈ കൃഷ്ണന് ആ പ്രേമഭക്തി എന്താണ് എന്ന് ശ്രീകൃഷ്ണന് മനസ്സിലാവുന്നില്ല. ഈ രാധാറാണിയും ഗോപികമാരും ഒക്കെ എന്തിനാണ് എൻ്റെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നത്, എന്നെ മാത്രം അവർ ആശ്രയിക്കുന്നത് എന്താണ് ആ പ്രേമഭക്തി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത് എന്നാണ്. ഇപ്പൊ ഒരു ഭക്തന്റെ ഭക്തി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സന്യാസ ഭാവത്തില് അവതരിച്ചതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ഭഗവാന് രാധാറാണി എപ്രകാരം പ്രിയപ്പെട്ടതാണോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് അവളുടെ സ്നാനസ്ഥാനമായ രാധാകുണ്ഡവും. അപ്പൊ ഭഗവാന് രാധാറാണിയെ വലിയ ഇഷ്ടമാണ്. അത്ര തന്നെയാണ് രാധാകുണ്ഡത്തിനോടും ഇഷ്ടം. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഭക്തിയിൽ പുരോഗമിക്കാനുള്ള വഴികൾ മാത്രം നമ്മൾ ചെയ്യണമല്ലേ?
അല്ലെങ്കിൽ നമ്മൾ വികർമ്മികളെ പോലെ ഡയറക്റ്റ് പാപമാണ് അവര് ചെയ്യുക. ഇപ്പൊ ഹോട്ടലുകളിലൊക്കെ മദ്യം, മാംസം, നാരി ഒക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ രമിക്കുന്നവരുണ്ട്. IT ഫീൽഡിലുള്ളവർ തന്നെ മോശമായിട്ടുള്ള പല വീഡിയോസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യും, മനുഷ്യന്റെ മനസ്സിനെ ദൂഷിതമാക്കുന്ന തരത്തിലുള്ളത്. അവരൊക്കെ വികർമ്മികള് എന്നാ പറയാ. അവരൊക്കെ വീണ്ടും വീണ്ടും നീചമായ യോനികളില് ജനിക്കാനിടയാവും. അപ്പൊ മനുഷ്യൻ ആത്മതത്വം മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലെ? ഇന്ദ്രിയ സന്ദർപ്പണത്തിന് സമയം ചെലവാക്കിക്കൊണ്ടിരുന്നാല് ജീവിതം പാഴായി പോകും. സകാമകർമ്മങ്ങള് നമ്മളെ ഈ ഭൗതിക ലോകത്തില് തളച്ചിടാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ഇച്ഛകളൊക്കെ വെടിഞ്ഞിട്ടുള്ള ത്യാഗി എന്ന് പറയുന്ന അയാളാണ് ജ്ഞാനിയായിട്ടുള്ള ആള്. ഒരിക്കല് സാമാന്യ ഭക്തരുണ്ട്, വിശുദ്ധ ഭക്തരുണ്ട്, പ്രേമ ഭക്തരുണ്ട്, അല്ലെ? ഇപ്പൊ വൈദ്യ സാധനാ ഭക്തി 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് രാഗാനുഗ ഭക്തിയിലൂടെ പ്രേമ ഭക്തിയിലെത്തിയവര്, അല്ലെ? അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണേ. ഭാവ പ്രേമ ഭക്തിയാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണേ. ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് ആശ്രയിച്ച ശ്രേഷ്ഠ ഭക്തര്, അല്ലെ? അവരാണ് ഏറ്റവും ടോപ്പ് ലെവൽ ഭക്തര്. ഒരിക്കലും നാരദമുനി ദ്വാരകയിൽ വരുമ്പോഴ് കൃഷ്ണൻ ഇങ്ങനെ വിഷമിച്ച് മ്ലാനവദനായിട്ട് ഇരിക്കുക, അങ്ങനെ കണ്ടിട്ടില്ല, അല്ലെ? ഭഗവാൻ എപ്പോഴും സുസ്മേരവദനായിട്ടാ കാണപ്പെടാ. ഇപ്പൊ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചോദിച്ചപ്പോ പറയാണ്, എനിക്ക് തലവേദനയുണ്ട്. അപ്പൊ എന്താ ഇപ്പൊ ചെയ്യണ്ടേ ചോദിച്ചപ്പോ പറഞ്ഞു, കേവലം ഒരു ചികിത്സ അതിനുള്ളൂ. എന്താ? ഭക്തചരണത്തിലെ പാദ ധൂളി ഇട്ടാൽ മാത്രാണ് എന്റെ ഈ അസുഖം മാറുള്ളൂ എന്ന് പറയാണ്. ഓ, അതിനാണ് വിഷമം, ഞാൻ കൊണ്ടേ തരാം എന്ന് പറഞ്ഞു. നാരദര് പോയി എല്ലാ പത്നിമാരുണ്ട്, പ്രധാനപ്പെട്ട 8 ഭാര്യമാര്. അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, രുക്മിണി, സത്യഭാമ, അല്ലെ? അവരോടൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് ഭ്രാന്താണോ? ഭഗവാന് ഞങ്ങളുടെ പാദ ധൂളി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാപമല്ലേ കിട്ടുക, ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പലയിടത്തും പോയി, ആരും കൊടുക്കാൻ തയ്യാറായില്ല. അവര് ചോദിച്ചു, ഏത് പത്നിയാണ് ഭർത്താവിന് തന്റെ പാദത്തിലെ പൊടി ശിരസിൽ അണിഞ്ഞു കൊടുക്കുക? ഏയ്, ഞങ്ങളൊന്നും അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപികമാരുടെ അടുത്ത് പോയി. അപ്പൊ ഗോപികമാര് പറഞ്ഞു, കൃഷ്ണന്റെ തലവേദന മാറാനാണെങ്കിൽ പാപം ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ എത്ര പാദധൂളി വേണമെങ്കിലും ഞങ്ങൾ തരാം, കൃഷ്ണൻ സന്തോഷിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അവര് മണ്ണിൽ നൃത്തം ചെയ്തു. എന്നിട്ട് ആ പാദധൂളി എടുത്തിട്ട് നാരദർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നരകത്തിൽ പോകേണ്ടി വന്നാലും അവർക്കതൊരു വിഷയമല്ല. കൃഷ്ണന്റെ തലവേദന മാറണം, കൃഷ്ണന് പ്രസന്നത ഉണ്ടാവണം, അതാണ് ഭക്തി. നാരദമുനി ആകാശമാർഗത്തിലൂടെ പോകുമ്പോഴുണ്ടല്ലോ, ഒരു വൃന്ദാവനത്തില് ഒരു ഗോപിക അങ്ങനെ ധ്യാനത്തിലിരിക്കുക. ഇപ്പൊ സാധാരണ ബദരിയില് ഹരിദ്വാറിലൊക്കെ അല്ലെ ധ്യാനിച്ചിരിക്കണ കണ്ടേക്കണത്. പക്ഷെ ഇവിടെ ഒരു ഗോപിയാണ് നോക്കിയപ്പോ ധ്യാനിച്ചിരിക്കുക. അങ്ങനെ നാരദമുനി അടുത്ത് വന്ന് നമസ്കരിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ എന്താ ഇവിടെ ധ്യാനിച്ചിരിക്കണേ? ഓ, അരുത് അരുത്, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. എന്റെ ധ്യാനത്തിൽ നിന്ന് എനിക്ക് ഈ കൃഷ്ണരൂപ ഉണ്ടല്ലോ, ഈ മുരളീരവം, ഇതൊന്നും മാറിപ്പോകണില്ല. കണ്ണടച്ചിരിക്കുമ്പോ അതൊന്നും മാറിപ്പോണില്ല. അപ്പൊ അതിന്റെ ആ പരമാനന്ദത്തില് ഞാൻ ധ്യാനിച്ചു തന്നെ ഇരിക്കുക. വീട്ടുകാര്യങ്ങളൊന്നും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അമ്മായിയമ്മ, നാത്തൂൻ എല്ലാവരും എന്നെ വഴക്ക് പറയാണ് എന്ന് പറയാ. അപ്പൊ അതിന് ആ ഭഗവാന്റെ രൂപം, മുരളീരവം, അതൊക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാനായിട്ട് ഒരു ഗോപി അവിടെ ധ്യാനിച്ച് തപസ്യ ചെയ്തിരിക്കുക. നാരദര് പറഞ്ഞു, ആയിരക്കണക്കിന് വർഷം ഭഗവാന് വേണ്ടി തപസ് ചെയ്ത യോഗികൾക്ക് പോലും ഭഗവാന്റെ ഒരു പാദം പോലും കാണാൻ സാധിക്കണില്ല. ഇവിടെ ഇപ്പൊ ഗോപി എന്താ ചെയ്യണത്? ഭഗവാനെ മനസ്സിൽ നിന്ന് മാറ്റാൻ പാടുപെടാണ്. അതാണ് ഗോപികളുടെ തലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ചോദ്യങ്ങള് ഇപ്പൊ നോക്കണോ? ചോദ്യങ്ങൾ വായിച്ചോളൂ പെട്ടെന്ന്. അടുത്ത ശ്ലോകം കൂടെ നമുക്ക് കവർ ചെയ്യണം. ചോദ്യങ്ങൾ എഴുതിയൊരു വായിക്കൂ പെട്ടെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരും ഇല്ലേ?
എല്ലാരും ഉറങ്ങിപ്പോയാ? ആരും ചോദ്യം എഴുതിയില്ലേ? ഹരേ കൃഷ്ണ. ശ്ലോകം ചോ- 10-ന്റെ ആ വേഗം പറഞ്ഞോളൂ. ശ്ലോകം 10-ന്റെ അർത്ഥം. ആ ഉപദേശം എന്താണെന്ന്, ആ 10-ൽ പറയുന്ന ഉപദേശം എന്താണ്? ആരും എന്താ വീഡിയോ ഓൺ ചെയ്യാത്തെ? ഞാൻ നേരത്തെ കേട്ടില്ല. വേഗം വേഗം ആൻസർ പറയൂ. അടുത്ത ക്ലാസ് എടുക്കില്ലേ? ശ്ലോകം 10 ഒരെണ്ണം എന്താ വായിക്കട്ടെ പറഞ്ഞിട്ടുള്ളത്? മാതാജി, ഒരെണ്ണം ശ്ലോകം വായിക്കട്ടെ. ഓ കൃഷ്ണന് തന്റെ പ്രേമഭാജനങ്ങളായ അനേകം ഗോപികളെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടവൾ രാധാറാണിയാണ്. ആ വലിയ മഹർഷിമാരാൽ രാധാകുണ്ഡം എല്ലാവിധത്തിലും അതേ രീതിയിൽ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കാൻ കഴിയില്ല. സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ട് തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ഉണ്ടാകുന്നു. അത്ര എഴുതിയിട്ടുള്ളൂ. അതെ, അങ്ങനെ രാധാകുണ്ഡത്തിന്റെ അരികില് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ് ഈ പ്രപഞ്ചത്തിൽ വെച്ചിട്ട്, ഈ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും ഭാഗ്യമുള്ളവര്. ഹരേ കൃഷ്ണ. അടുത്തത് 3 തരം ചൈതന്യം ഏതൊക്കെ? ആ അല്ല, ഒന്നുകൂടെ ഉണ്ട് അതിന്റെ മുകളില്. എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ആ എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടത് ശ്രീ രാധാറാണിയാണ്. അതെ, കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. ഉം. അത് അത്ര എഴുതണം മാതാജി, അതോ രാധാറാണിയാണ് കൂടുതൽ ഇഷ്ടമുള്ളത്? വലിയൊരു ആൻസർ ആവശ്യപ്പെട്ടാല് ആദ്യം ഉത്തമരായ ഭക്തര് ഗോപികളാണ്. ഇതിലും സർവശ്രേഷ്ഠതമയായിട്ടുള്ളത് രാധാറാണിയാണെന്ന് എഴുതാം. എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചേക്കുന്നത് ക്വസ്റ്റ്യൻ. ആ അപ്പൊ രാധാറാണിയെ രാധാകുണ്ഡത്തിനെയും ഇല്ലേ? ആ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അവർക്ക് ആഗ്രഹമില്ല. അങ്ങനെയുള്ള ഭക്തര്, അവരെയാണ് ഏറ്റവും ഇഷ്ടം. അടുത്തത് അടുത്ത 3 തരം ചൈതന്യം. അത് നമുക്ക് അറിയണതാ അല്ലേ? അന്തരംഗ ശക്തി, ബഹിരംഗ ആത്മീയ ശക്തി. ചൈതന്യം, തടസ്സ ചൈതന്യം, ഭൗതിക ചൈതന്യം. അതന്നെ. വികർമ്മികൾ ആരാണ്? ആരാ? വൈദിക വൈദിക ജ്ഞാനമില്ലാതെ കർമ്മം വിജ്ഞാനമില്ലാതെ ചെയ്യുന്നവര് കർമ്മം ചെയ്യുന്നവരാണ് ഇവർ. അതെ വികർമ്മികൾ. അതെ. അവരുടെ അനുഭവം എന്താ അല്ലേ? അവര് നീചമായിട്ടുള്ള യോനികളില് ജനിക്കേണ്ടി വരും. അടുത്തത് ചെയ്യുന്നവർക്ക് അശുഭകർമ്മം ചെയ്യുന്നത് എന്താണ് സംഭവിക്കുന്നത്? മൃഗമോ ചെടിയോ ആയി അതപ്പതിച്ച് ജനിക്കും. മൃഗങ്ങളോ വൃക്ഷങ്ങളായോ ചെടിയായി അതെ ജനിക്കും. അതെ. അടുത്തത് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നത് എന്താണ്? വിശദമാക്കുക. അത് നമുക്കറിയാം അല്ലേ? പുണ്യം സത്കർമ്മങ്ങൾ കഴിയുമ്പോ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും ആ ലോകങ്ങളിൽ അനേക സംവത്സരങ്ങളോളം സുഖജീവിതം അനുഭവിക്കുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഇവർക്ക് ഈ ലോകത്തിലേക്ക് മടങ്ങേണ്ടി വരും. അതെ, അതാണ്. അടുത്തത് ഒരാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയുന്നത് എപ്പോൾ? ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടുന്നതിന് ഉപേക്ഷ കാണിക്കുന്നുവെങ്കിൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ല എന്ന് പറയാം. അതെ അതെ. നെക്സ്റ്റ്, ഒരു വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാ? ഒരു ജ്ഞാനി പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അവൻ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായി തീരും. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അടുത്തത് ഇനി ഒരു ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുമെന്ന് ഭഗവത്ഗീതാ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുക. അത് ബഹൂനാൻ ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യന്തേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. ആ പദ്യം എഴുതിയാൽ മതിയോ അതോ അതിന്റെ അർത്ഥം എഴുതണോ? ഒന്ന് ചെറുതായിട്ട് എഴുതാം. അനവധി ജന്മങ്ങൾക്ക് ശേഷം
ഒരു ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുന്നു എന്ന് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് 2 പദ്യം. അനേക ജന്മങ്ങൾക്ക് ശേഷം അനവധി ജന്മങ്ങൾക്ക് ശേഷം ആ. എല്ലാ കാരണങ്ങൾക്കും കാരണമായും എല്ലാമായും സ്തുതി ചെയ്യുന്നത് ഭഗവാനാണ്, ഞാനാണെന്നാ പറഞ്ഞു. എന്ന ശരിയായ അറിവ് നേടിയവൻ എന്നെ ഭഗവാനെ സർവാത്മന ശരണം പ്രാപിക്കും. അത്ര എഴുതിയാൽ മതിയോ അതോ കുറച്ചുകൂടെ എഴുതണം? വലിയ അത്തരം ആൻസർ മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൃഷ്ണന്റെ പാദകമലങ്ങളെ ചരണീകരിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവൻ. പക്ഷെ അത്തരം മഹാത്മാക്കൾ സുദുർലഭം അത്രേ. അതെ, അത്ര എഴുതണം. വലിയ ആൻസർ ആവശ്യപ്പെട്ടാൽ അത്ര എഴുതാം, അല്ലെങ്കിൽ ചുരുക്കിയിട്ട് എഴുതിക്കോളും. ചെറുതാണെ പദ്യം അറിയാമെങ്കിൽ പദ്യം എഴുതുക, അല്ലെങ്കിൽ അതിന്റെ അതെ. അർത്ഥം എഴുതുക. അതെ. അടുത്തത് കൃഷ്ണപ്രേമം സമർത്ഥമായി ഉണ്ടാവുന്ന ഭക്തരിൽ ഗളമെന്ന ഗോപികമാരാണ് ഏറ്റവും ഉന്നതരെന്ന് പറയാൻ കാരണമെന്ത്? നിരന്തര സ്മരണ ഭഗവാനെ കുറിച്ച് ഗോപികമാർക്ക് ഉണ്ട്. ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ ഗോപികമാർ. അങ്ങനെ എഴുതിയിട്ടുള്ളൂ. സ്മരണ തന്നെ സമൃദ്ധമായി ഭഗവാനുമായിട്ടുള്ള നിത്യ സമ്പർക്കത്തിന് തുല്യാണ് അല്ലേ? ഭഗവാനെ സ്മരിക്കല് തന്നെ. അപ്പൊ അങ്ങനെയുള്ള ഭക്തർ എപ്പോഴും ഭഗവാനുമായിട്ട് അസോസിയേറ്റഡ് ആവുകയാണ് ചെയ്യണത്. അത് എഴുതിയാൽ മതിയാവും. അടുത്തത് ഗോപികമാരിൽ സർവോത്തമ സ്ഥാനം ആർക്ക്? രാധാറാണി. പിന്നെ അതെ, രാധാറാണിയുടെ പ്രേമഭക്തിയുടെ സേവനത്തിൽ അതിശയിക്കാൻ ആർക്കും സാധിക്കില്ല. അതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ട്. അതല്ലേ എഴുതണ്ടു. രാധാറാണിയുടെ പ്രേമഭക്തിയുടെ സേവനത്തെ അതിശയിക്കാൻ ആർക്കും സാധിക്കില്ല. സാധിക്കില്ല, അതിന്റെ കാരണമാണോ ചോദിക്കണേ? അല്ല, ഗോപികമാരിൽ സർവോത്തമ സ്ഥാനം ആരുടേതാണ്? അത് എന്തുകൊണ്ടാണ്? ഓക്കെ, അപ്പൊ അത് എഴുതിയാൽ മതി. പിന്നെ ഇനിയുണ്ടോ ചോദ്യം? 2 കൂടെ ഉണ്ട്. 2 കൂടെ അറിയോ? അതറിയില്ല. ഈ ശ്ലോകത്തിലൂടെ ശ്രീ രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്താണ്? അതറിയില്ല. ഈ ശ്ലോകത്തിലൂടെ ശ്രീ രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്താണ് സമർപ്പിക്കണേ? ഏറ്റവും പവിത്രമായത് അല്ലേ രാധാകുണ്ഡമാണ് എന്ന് തന്നെയാണ് ഈ ശ്ലോകത്തിലും പറഞ്ഞത്. 10ാമത്തെ ശ്ലോകത്തിലും അതല്ലേ പറയണത്? കൃഷ്ണഭക്തരിൽ വെച്ച് മികച്ചവൾ റാണിയാണ്. അതേ തത്തുല്യമായിട്ട് തന്നെയാണ് ഭഗവാൻ രാധാകുണ്ഡത്തെയും കണക്കാക്കുന്നത്. അതുകൊണ്ട് രാധാകുണ്ഡത്തിന്റെ പരിസരത്തിൽ നമുക്ക് താമസിച്ചുകൊണ്ട് പ്രേമഭക്തി സേവനം ചെയ്യാൻ സാധിക്കുന്നത് തന്നെ പരമഭാഗ്യമാണ് എന്നാണ് ശ്രീ രൂപ ഗോസ്വാമി ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനിയുണ്ടോ? ഒരു ജ്ഞാനി കർമ്മികളെക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് എന്തുകൊണ്ട്? ജ്ഞാനി ഭക്തനും കൂടി ആകുന്നത് കൊണ്ടാണ്. ജ്ഞാനി ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ട് അല്ലെ? ലൗകിക സുഖഭോഗങ്ങള് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ജ്ഞാനി ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നുണ്ടോ? അതെ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ ജ്ഞാനിയേക്കാൾ ഏറ്റവും നല്ലതായി. അല്ലെങ്കിലും ജ്ഞാനി ആയി കഴിഞ്ഞാല് അയാൾ ഭൗതികതയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ? നമ്മൾ 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ലാസ്റ്റ് ശ്ലോകാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണസ്യോച്ചൈ പ്രണയവസതി പ്രേയസീഭ്യോപി രാധാകുണ്ഡം ചാസ്യ മുനിഭിരഭിതസ്താതൃഗേവ വ്യഥായി യത്പ്രേഷ്ടൈരപ്യലമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേദം സകൃദഭിസരസ്നാദുരാവിഷ്കരോതി എന്നാണ്. അപ്പൊ ഇതിലെന്താ പറയണേ? വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ എല്ലാവരെക്കാളും കൃഷ്ണനെ പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മുമ്പും പറഞ്ഞു അല്ലെ? എല്ലാത്തിലും ഉത്കൃഷ്ടയായ ഭക്ത
രാധാറാണിയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ, അതായത് രാധാകുണ്ഡത്തിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തന്നെ ഈ രാധാകുണ്ഡത്തെയും മഹർഷിമാരൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കാൻ സാധ്യമല്ല. അങ്ങനെ അത്രയും കാരുണ്യം, ഭഗവത് കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ രാധാകുണ്ഡത്തിലേക്ക് ഒക്കെ ദർശനോ അല്ലെങ്കിൽ അവിടെ സ്നാനം ചെയ്യാനോ ഒക്കെ സാധിക്കുള്ളൂ. അപ്പൊ സ്നാനം ചെയ്യാൻ പറഞ്ഞു അല്ലെ, ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് അവിടെ കാല് വെക്കരുത് അല്ലെ. നമ്മള് വെള്ളം എടുത്തിട്ട് കുടയഞ്ഞാ മതി ശരീരത്തില്, സ്നാനതുല്യായി. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യമാണ് അല്ലെ. ഏറ്റവും ഉത്തമ ഭക്തർക്ക് തന്നെ അത് അപ്രാപ്യാണ് എന്ന് വരുമ്പോ സാധാരണ നമ്മളെ പോലുള്ള കനിഷ്ഠ ഭക്തർക്കൊക്കെയോ അല്ലെ ദുഷ്പ്രാപ്യമാണ്. ഈ പുണ്യ തീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. ഇപ്പൊ കൃഷ്ണപ്രേമം നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. പക്ഷെ അത് ജാഗരൂകമായി തീരണം അല്ലെ, ആക്റ്റീവ് ആക്കണം അതിനെ. അപ്പോഴെങ്ങനെയാണ് അത് പ്രബലമായിട്ട് വരിക? രാധാകുണ്ഡത്തില് ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താല്, അത് രാധാകുണ്ഡത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് പോണം നമ്മള്. എന്നാലാണ് നമുക്ക്, അല്ലാതെ വെറുതെ പോയിട്ട് കുളിക്കുക എന്നുള്ളതല്ല. അപ്പോ രാധാകുണ്ഡം ഇത്രയും ഉത്കൃഷ്ടമായിരിക്കുന്നത് എന്തുകൊണ്ടാ? കൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രണയഭാജനമായ ശ്രീമതി രാധാറാണിയുടേതാണ് അത്. അതുകൊണ്ടാണ് സരസ് ഇത്രയും പ്രശസ്തമായത്. എല്ലാ ഗോപികളിലും വെച്ച് രാധാദേവി ആയിരുന്നു ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവൾ. അവളുടെ സരസായ ശ്രീ രാധാകുണ്ഡം കൃഷ്ണന് ദേവിയെ പോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന മഹാന്മാരായുള്ള മുനിജനങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. എത്രയും വലിയ ഭക്തന്മാർക്കും പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ പിന്നെ നമ്മളെ പോലുള്ളവർക്കോ ഈ പുണ്യ തീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമാവും. അപ്പൊ അത് രാധാറാണിയുടേതായതുകൊണ്ടാണ് അല്ലെ ഭഗവാൻ ഇത്ര ഇഷ്ടം. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല എന്നാ പറയണേ. രാധാകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണ പ്രേമം അവനിൽ പ്രത്യക്ഷമാവും. ഒരു തവണയെങ്കിലും ഇതിന്റെ രാധാകുണ്ഡത്തിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് അവിടെ പോവുക, എന്നിട്ട് ഒരു തവണയെങ്കിലും അതില് സ്നാനം ചെയ്യാൻ സാധിക്കുക. അപ്പൊ ഈ ഗോപികമാർക്ക് തുല്യമായിട്ടുള്ള അത്ര വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം നമ്മളിലും പ്രത്യക്ഷമാവും. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ഡത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണസേവനത്തിൽ മുഴുകണം. ഇപ്പൊ ഭഗവാന്റെ ലോകം അല്ലേ കൃഷ്ണലോകം, ഗോലോക വൃന്ദാവനം, അവിടേക്ക് പോണം എന്നുള്ളവര് എന്ത് വേണം? രാധാകുണ്ഡത്തിന്റെ പരിസരത്തില് താമസിക്കുക. എന്നിട്ടോ രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയത്തിൽ വരിക, അവരുടെ അവരെ ആശ്രയിക്കുക, എന്നിട്ട് കൃഷ്ണ സേവനത്തിൽ മുഴുക. അങ്ങനെ ആയാല് നമുക്കും കൃഷ്ണലോകം പ്രാപിക്കാം. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല. അത്ര ഭക്ത ഉത്തമന്മാർക്ക് പോലും അവിടെ സ്നാനത്തിന് അവസരം ലഭിക്കണില്ല എന്നാ പറയണത്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ് പറഞ്ഞിരിക്കണത്. അപ്പോഴോ നമ്മുടെ കാര്യം എന്താ അല്ലേ? രാധാകുണ്ഡത്തിലിരുന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാദേവിയെ സേവിക്കുകയും ചെയ്യാം. ഇപ്പൊ രാധാകുണ്ഡത്തിലിരുന്ന് അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതായിട്ടുള്ള ആ സരസിന്റെ പരിസരത്തിൽ നമ്മൾ വസിച്ചുകൊണ്ട് പ്രേമയുധ ഭക്തി സേവനം അനുഷ്ഠിച്ച ഒരാള് ശരീരം ഉപേക്ഷിച്ച ശേഷം അയാള് രാധാറാണിയെ സേവിക്കാനുള്ള അതിന് നിയോഗിക്കപ്പെടും എന്നാ പറയണേ. ഗോലോകത്ത് ചെന്നാല് അങ്ങനെയുള്ള ആൾക്ക് രാധാറാണിയുടെ സേവനം ലഭ്യമാവും. രാധാകുണ്ഡത്തിൽ കരയിലുള്ള താമസവും പ്രതിദിനം സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. ഏറ്റവും സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ നിൽക്കുന്നത് ഏതാ? അവിടെ താമസിക്കുക മാത്രല്ല പ്രതിദിനം അവിടെ സ്നാനം ചെയ്യാൻ സാധിക്കുക. അതാണ് ഭഗവത് ഭക്തി സേവനത്തിന്റെ പരമകാഷ്ഠ. അതാണ് അത്രയും ശ്രേഷ്ഠതമമായതാണ് രാധാകുണ്ഡം.
രാധാകുണ്ഡ സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കും. അല്ലെ, അവിടെ ഗോലോക വൃന്ദാവനത്തിൽ ചെന്ന രാധാറാണിയുടെ സേവകനാവാൻ പറ്റും. അല്ലെ, ഇവിടെ ഇങ്ങനെ ചെയ്യണം. രാധാകുണ്ഡത്തിന്റെ മഹത്വം നമ്മൾ അറിഞ്ഞ് അവിടെ നമ്മൾ ദർശനം ചെയ്യുക, അവിടെ വസിക്കുക, മാത്രല്ല നിത്യ സ്നാനം അവിടെ ചെയ്യാൻ നമുക്ക് സാധിക്കുക. അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് അവിടെ ചെന്ന ഗോലോക വൃന്ദാവനത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് രാധാറാണിയുടെ സേവനത്തിന് നമുക്ക് അവസരം ലഭിക്കും എന്നാണ്. അപ്പൊ ഉദ്ധവരൊക്കെ പറയാ, ഏറ്റവും ഭക്തോത്തമനല്ലേ ഭഗവാന്റെ ഒപ്പം നടക്കുന്ന ആ ഉദ്ധവര് എന്താ പറയണത്? ഉദ്ധവർക്ക് വൃന്ദാവനത്തിലെ ഒരു പുൽക്കൊടി ആവണം എന്നായിരുന്നു ആഗ്രഹം. വൃന്ദാവനത്തിൽ ഞാൻ ഒരു പുൽക്കൊടിയായിട്ട് ജനിച്ചിരുന്നെങ്കിൽ എന്നാണ് ഭക്തോത്തമനായ ഉദ്ധവര് പോലെ ആഗ്രഹിച്ചത്. എന്തിനാല്ലേ? ഈ ഗോപികമാരുടെ ഭക്തി കണ്ടിട്ട്. അതുപോലെ ഈ ഗോപികമാരുടെ, ഈ മഞ്ജരിമാരുടെ ഒക്കെ പാത പിന്തുടരണം നമ്മള്. അപ്പോഴാ നമുക്ക് ശരിയായിട്ട് യഥാർത്ഥ കൃഷ്ണ പ്രേമ ഭക്തി ലഭിക്കുള്ളൂ. ഭക്തിഭാവത്തില് വേണം നമ്മള് ഈ രാധാകുണ്ഡം എന്നുള്ള തീർത്ഥ സ്ഥലത്തിലെത്താൻ. തീവ്രമായ ആഗ്രഹവും ആദരവും ഉണ്ടാവണം നമുക്ക്. ഒരിക്കൽ സ്നാനം ചെയ്താൽ തന്നെ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കും എന്നാ പറയണത്. ഇപ്പൊ മാനസികമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട്, അല്ലെ, ഇപ്പൊ നമ്മൾ ഒരു വട്ടം പോയി എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് കണ്ടു, നമ്മള് കണ്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് അത് മാനസികമായിട്ട്, അല്ലെ, സങ്കല്പത്തിലൂടെ നിത്യസ്നാനം നമുക്ക് ചെയ്യാം. അതുപോലെ ഭഗവത് സേവനം. അങ്ങനെ പ്രപഞ്ചത്തിലെ ഏറ്റവും ദുർലഭമായതാണ് ഈ രാധാകുണ്ഡം എന്ന് പറയാണ്. ഇപ്പൊ രാധാകുണ്ഡം ഉണ്ടായത് നമ്മൾ കണ്ടു, അല്ലെ. ഇപ്പൊ കൃഷ്ണ ഒരു ഭഗവാന്റെ ലീലയാണ്. ഗോപന്മാരും ഗോപികളും ഒക്കെ കൂടി കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അരിഷ്ടാസുരൻ കാളയുടെ രൂപത്തിൽ വരുന്നതാണ്. ആ അരിഷ്ടാസുരനെ കൃഷ്ണൻ വധിച്ചപ്പോഴ് ഗോപികമാര് കളിയാക്കി പറയാണ്, നീ അശുദ്ധനായി, അതുകൊണ്ട് തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തു വരണം എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഉപ്പുറ്റിക്കൊണ്ട് അവിടെ ഒരു കുഴി ഉണ്ടാക്കി. ഗംഗ, യമുന, കാവേരി, സിന്ധു, നർമ്മദ എല്ലാ നദികളെയും അവിടെ കൊണ്ടുവരികയാണ്, അല്ലെ. അത്രയും പരിശുദ്ധമായിട്ടുള്ളതാണ് ഈ രാധാകുണ്ഡം. ഇപ്പോ രാധാറാണിക്ക് ഏറ്റവും പ്രിയങ്കരമായത് രാധാകുണ്ഡം. ഭഗവാന് രാധാറാണിയെ പോലെ തന്നെ പ്രിയമാണ് ഈ സരസ്സും. അതിനടുത്ത് തന്നെ ശ്യാമകുണ്ഡം ഇല്ലേ മാതാജി? ഉവ്, അതുണ്ടായത് രാധാറാണിയോട് കൃഷ്ണൻ പറയും, നിങ്ങളും അശുദ്ധരാണ്, നിങ്ങൾ എന്നെ എങ്ങനെ അസുരനെ കൊന്ന എന്നെ നിങ്ങള് പാപിയാണ്, അശുദ്ധനാണെന്ന് പറഞ്ഞ നിങ്ങൾ അശുദ്ധരാണ്. അതുകൊണ്ട് നിങ്ങളും എല്ലാ സരസിലും പോയി എല്ലാ പുണ്യ നദികളിലും പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറയാണ്. അപ്പൊ അവര് എന്ത് ചെയ്തു? ഇതുപോലെ തന്നെ അവരുടെ കുപ്പി വള പൊട്ടിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ വള കൊണ്ട് മണ്ണിൽ കുഴി ഉണ്ടാക്കി. എന്നിട്ടോ വെള്ളം വേണം, അല്ലെ. അതിന് ആകാശഗംഗയിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വരിക എല്ലാവരും. നിറയോ അങ്ങനെ. പിന്നെ ഭഗവാൻ ഇവര് ക്ഷീണിച്ച് തളർന്നു പോയി. അപ്പോഴും ഭഗവാൻ കാരുണ്യം തോന്നിയിട്ട് എല്ലാ തീർത്ഥജലങ്ങളെയും അവിടെ കൊണ്ടുവന്ന് ശ്യാമകുണ്ഡം, അത് ശ്യാമകുണ്ഡമായിട്ട് അവിടെ ഇപ്പോഴും ചെറുതാണത്. രാധാകുണ്ഡാണ് റെക്ടാങ്കുലർ ഷേപ്പില് വലിയ സരസ്. ശ്യാമകുണ്ഡം ചെറുതാ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ചോദ്യങ്ങള് ഉണ്ടോ? കിട്ടില്ല മാതാജി. ആണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഉദ്ധവരുടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് പറഞ്ഞതാ, അല്ലേ. ഉദ്ധവരുടെ കഥയൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ. ഹരേ കൃഷ്ണ. എന്താ എക്സാം എന്നാ കാണുന്നത്? എക്സാം നാളെ നമുക്ക് ഇതല്ലേ, ഭഗവത്ഗീത പാരായണല്ലേ. മറ്റന്നാളെ എക്സാം വെച്ചാലോ?
സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. ഇത് നമ്മള് അതിന്റെ മഹത്വം മനസ്സിലാക്കുക എന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ ടഫായിട്ട് ഈ അവസാന ശ്ലോകങ്ങളിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നും കാണുന്നില്ല അല്ലേ? മാതാജി ശ്ലോകങ്ങളുടെ അർത്ഥം എഴുതാൻ ചോദിക്കൂ. ഇല്ല ഇല്ല. അതുപോലെ ബൈഹാർട്ട് ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അത് ഭക്തിശാസ്ത്രിയില് ബൈഹാർട്ട് പഠിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് എന്താ മാതാജി പഠിക്കണ്ടേ? ഓരോ ചോദ്യോത്തരങ്ങൾ ശ്ലോകത്തിന്റെ പഠിച്ചാൽ മതി. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ മാത്രമാണ് ചോദിക്കുക. അതെഴുതിയാ മതി. പതിനൊന്നാം ശ്ലോകത്തിന്റെ ക്വസ്റ്റ്യൻസ് തന്നിട്ടില്ലല്ലോ. അപ്പൊ അതിനെ ഒരു ദിവസം ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വരുമോ? നാളെ ഇനി പറ്റത്തില്ലല്ലോ. മാതാജിക്ക് കിട്ടിയില്ലേ ക്വസ്റ്റ്യൻ? ശോഭന മാതാജി ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടോ?